എല്ലാവർക്കും നമസ്കാരം. എനിക്കിപ്പോഴൊരു കോൾ വന്നു. പുറത്ത് എനിക്ക് വേണ്ടി ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഒരു പാഴ്സലുമായിട്ട്. എന്താണെന്ന് നോക്കിയാലോ. അതോ അത് മാവേലി. ഇത് കണ്ടോ? ശരിക്കും നമുക്ക് ഒന്ന് തുറന്നു നോക്കിയാലോ. മാവേലി കൊണ്ടുവന്ന പൊതി എന്തായിരിക്കും എന്തോ. ഈശ്വര, ഇതെന്താ ഓണസദ്യ? ഇലയുണ്ട്, പപ്പടം, കറികൾ, പരിപ്പ് കറി, കാബേജ് തോരൻ, ഉപ്പേരി, ഗപ്പേരി, കൂട്ടുകറി, സാമ്പാർ, ഇതെന്താ കാളൻ, തീയല്, ബീട്രൂട്ട് പച്ചടി, വേറൊരു പച്ചടി, അവിയല്, അടപ്രഥമൻ, മോര്, ഇഞ്ചിക്കറി, നെയ്യ്, ഇതൊരു അച്ചാറിൻ്റെ രൂപത്തിൽപ്പെട്ടാണല്ലോ. പേരൊന്നും അറിഞ്ഞൂടാ, ക്ഷമിക്കണം കേട്ടോ, അതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. അച്ചാറിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. നാരങ്ങ അച്ചാർ, വെള്ള നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, പഴം, രസം, സേമിയ പായസം, ഇത് ചോറ്. നല്ല ഒന്നാന്തരം മണിമണി പോലെയുള്ള കുത്തരി ചോറ്. ഇതൊക്കെ പോരെ മച്ചാനെ. താങ്ക് യു റെഡ് ചില്ലീസ്. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ ഓണസദ്യ അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ. ഓണസദ്യയുടെ എല്ലാ വിഭവങ്ങളും അവയുടെ തനിമ ഒട്ടും നഷ്ടപ്പെടാതെ മെൽബണിലെ മലയാളികളുടെ ഊണുമേശകളിലേക്ക് ഇത്തവണയും എത്തിച്ചു കൊടുത്തത് മെൽബണിലെ പ്രശസ്തമായ കാറ്ററിംഗ് സർവീസായ റെഡ് ചില്ലീസിലെ സിജോ കുര്യനും ടീമുമാണ്. ഇത്ര രുചികരവും മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കുന്നതുമായ ഓണസദ്യ ഞങ്ങൾക്ക് എത്തിച്ചെന്ന സിജോയ്ക്കും ടീമിനും ഞങ്ങളുടെ എല്ലാം സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നാം വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.